ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ലേഡീസ് പ്ലാനറ്റ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ ഒരുപാട് പേർ നേരിടുന്നൊരു പ്രശ്നത്തിനുള്ള സൊല്യൂഷനായിട്ടാണ്. എന്താണെന്നല്ല, നമ്മളെല്ലാവരും നേരിടുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് വെയിലേറ്റുണ്ടാകുന്ന കരുവാണിപ്പ്. സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിലും ജോലിക്ക് പോകുന്നവരാണെങ്കിലും വെയിൽ കൊള്ളാതെ ഒരു രക്ഷയില്ല അല്ലേ. നമ്മുടെ ഡ്രസ്സിൻ്റെ സ്ലീവ് ഒന്ന് മാറ്റി നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും വെയിൽ കൊള്ളുന്ന ഭാഗവും വെയിൽ കൊള്ളാത്ത ഭാഗവും തമ്മിലുള്ള കളറിൻ്റെ ഡിഫറൻസ്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം തോന്നാറുണ്ടല്ലേ. അപ്പോൾ ഇനി വിഷമിക്കേണ്ട കാര്യമില്ല കേട്ടോ. വെയിലേറ്റുണ്ടാകുന്ന സ്കിൻ ടാൻ മാറ്റാനുള്ളൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ടിപ്പ് വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മുടെ വീട്ടിലുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ആർക്ക് വേണമെങ്കിലും റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. 100% നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് വേണ്ടത് ബ്രെഡും പാലുമാണ്. അപ്പോൾ ബ്രെഡും പാലും യൂസ് ചെയ്തിട്ട് നമ്മൾ ഒരുപാട് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. നമ്മൾ ലേഡീസ് പ്ലാന്റിൽ തന്നെ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഒരുപാട് സ്നാക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി സ്നാക്സ് ഉണ്ടാക്കാൻ മാത്രമല്ല സൗന്ദര്യ സംരക്ഷണത്തിനും ബ്രെഡ് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നമുക്ക് ആവശ്യമുള്ളത്ര ബ്രെഡ് എടുക്കാം. അതായത് ഇതുകൊണ്ട് ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് നമ്മുടെ മുഖത്തും കഴുത്തിലും കൈകാലുകളിലും പുരട്ടണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് എത്ര ബ്രെഡ് വേണം അത്ര എടുക്കുക. എന്നിട്ടിത് കുതിരാൻ ആവശ്യമായിട്ടുള്ള പാല് ഇതിലേക്ക് ഒഴിച്ച് വെക്കുക. ഈ പാലും ബ്രെഡും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് വെക്കണം കേട്ടോ. നന്നായിട്ട് ഈ ബ്രെഡിലേക്ക് പാലൊക്കെ ഇറങ്ങി നന്നായിട്ട് ഈ ബ്രെഡ് സോഫ്റ്റ് ആയിട്ട് വരണം. ഒരു മണിക്കൂറിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തും കഴുത്തിലും കൈകാലുകളിലും പുരട്ടാം. എന്നിട്ട് 20 മിനിറ്റിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകി കളയാം. ഈ പാക്ക് നിങ്ങൾ ഒരാഴ്ച തുടർച്ചയായിട്ടൊന്ന് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം അനുഭവിച്ചറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് ഏത് പാക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. തുടർച്ചയായിട്ട് ചെയ്യാൻ പറയുകയാണെങ്കിൽ തുടർച്ചയായിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ 7 ദിവസം നിങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ലഭിക്കും. 7 ദിവസത്തിന് ശേഷം തുടർച്ചയായിട്ട് ചെയ്യണമെന്നില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും, ബ്രെഡും പാലും ചേർന്നാൽ എങ്ങനെയാണ് നമ്മുടെ ചർമ്മം വെളുക്കുന്നതെന്ന്. അത് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ബ്രെഡിൽ ഈസ്റ്റ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ഈ ഈസ്റ്റും പാലും തമ്മിലുള്ള കോമ്പിനേഷനാണ് നമ്മുടെ ചർമ്മത്തിന് നിറം നൽകുന്നത്. ബ്രെഡിൽ അടങ്ങിയിട്ടുള്ള മൈദ നമ്മുടെ ചർമ്മത്തിൽ ഒട്ടിപ്പിടിച്ച് ഒരു പാക്ക് പോലെ ഇരിക്കാനും സഹായിക്കും. ഈസ്റ്റിൽ അടങ്ങിയിട്ടുള്ള അമിനോ ആസിഡ്സും ആൻറ്റി ഓക്സിഡൻസും എല്ലാം നമ്മുടെ ചർമ്മത്തെ ചെറുപ്പമായിരിക്കാനും കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് ചർമ്മത്തിൻ്റെ യുവത്വം നിലനിർത്താനും സഹായിക്കും. ഈസ്റ്റിൽ ഒരുപാട് വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ, വൈറ്റമിൻ ബി, വൈറ്റമിൻ ഇ, ഇതെല്ലാം തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് ആഴ്ന്നിറങ്ങി രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സ്കിന്നിൻ്റെ ഇലാസ്തികത നിലനിർത്താനും സഹായിക്കും. അപ്പോൾ ഇലാസ്തികത എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, നമ്മുടെ ചർമ്മത്തിന് ഇലാസ്തികത നഷ്ടപ്പെട്ടാലാണ് നമ്മുടെ ചർമ്മം അയഞ്ഞു തൂങ്ങുന്നത്. അപ്പോൾ ഈ ഇലാസ്തികത നിലനിർത്താൻ ഈസ്റ്റിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻസ് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചർമ്മം അയഞ്ഞു തൂങ്ങാതെ നല്ല ദൃഢതയോടെ നിൽക്കുകയും ചെറുപ്പമായിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇലാസ്തികത നഷ്ടപ്പെടാതെ സഹായിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകൾ ഇല്ലാതാക്കാനും സഹായിക്കും. പിന്നെ നിങ്ങൾക്ക് വരാനുള്ളൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ എല്ലാ ചർമ്മക്കാർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതായിരിക്കും. അപ്പോൾ ഇതെല്ലാ ചർമ്മക്കാർക്കും ഈ പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ബ്രെഡിൻ്റെ കൂടെ സാധാരണ പച്ചപ്പാൽ തന്നെ യൂസ് ചെയ്യാം. ഇനി ഓയിലി സ്കിൻ ഉള്ളവർക്ക് പിമ്പിൾസ് വരുമോ എന്നുള്ളൊരു പേടിയുണ്ടെങ്കിൽ മാത്രം അവർക്ക് തിളപ്പിച്ച് പാടയൊക്കെ മാറ്റിയതിന് ശേഷം പാല് യൂസ് ചെയ്യാം. എപ്പോഴും നമ്മുടെ ചർമ്മത്തിൽ പച്ചപ്പാൽ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പാല് പുരട്ടുമ്പോൾ പിമ്പിൾസ് വരും എന്നുള്ളൊരു പേടിയുണ്ടെങ്കിൽ മാത്രം തിളപ്പിച്ചതിന് ശേഷം പാടയൊക്കെ മാറ്റിയിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇത് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ടാൻ റിമൂവൽ പാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, അതിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. താങ്ക് യു.